ഹലോ ഫ്രണ്ട്സ്, എന്നെ സ്വലിത്തെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം നേഹ. സോ വയനാട് ട്രിപ്പിലത്തെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നതെന്ന് വെച്ചാൽ ആദ്യത്തെ നേച്ചർ റിസോർട്ടിൻ്റെ ഉൾഭാഗമൊക്കെയാണ്. ആ റിസോർട്ട് ഫുള്ളാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. സോ കാണിച്ചു തരുന്നതിന് മുന്നേ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതിൻ്റെ അടുത്തുള്ള കുഞ്ഞ ബെൽ ബട്ടനും ലൈക്കും പ്രസ് ചെയ്യാൻ മറക്കരുത്. സോ ലെറ്റ്സ് ഗെറ്റ് ഇൻ ടു ദ വീഡിയോ. സോ ഇതാണ് എൻട്രൻസ്. സോ ഇതാണ് ഇതിൻ്റെ ഗേറ്റ്, ഈ റിസോർട്ടിൻ്റെ ഗേറ്റ്. സോ ഗൈസ്, ഇവിടെ റിസപ്ഷൻ്റെ അടുത്തൊരു ഫിറ്റ്നസ് സെൻറ്റർ ഉണ്ട്. നമുക്കത് അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇതാണ് ഫിറ്റ്നസ് സെന്റർ. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാവരുടെയും പേരൊന്നും അറിയാൻ പാടില്ല. ഇതിൻ്റെ പേരറിയാൻ ശ്രമിക്കുന്നു. പപ്പ ട്രെഡ്മിൽ ചെയ്യാണ്. ഇവിടെ ഒരു സ്പാ ഉണ്ട്. സോ നമുക്ക് സ്പായിലേക്ക് ഒന്ന് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. സോ നമുക്കിനി സ്പായുടെ ഉള്ളിലേക്ക് പോവാം. ഇത് ഫുൾ മേഡപ്പ് ഓഫ് വുഡാണ്. ഒരു ആൻറ്റിക് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല കാമിങ് ആണ്. പിന്നെ എനിക്ക് സ്പായുടെ ഉള്ളിലത്തെ സംഭവങ്ങളുടെ പേരൊന്നും അറിഞ്ഞില്ലെങ്കിലും ഞാൻ കാണിച്ചു തരാം സ്പായുടെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന്. സോ കണ്ടോളൂ ഗൈസ്. ഇവിടെ ഉള്ളതാണ് ഉഴിച്ചലിനൊക്കെ ഉള്ളതില്ലേ, അവിടെ എണ്ണകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഉഴിച്ചലിനുള്ള സംഭവമാണ്. സോ ഗായ്സ്, ഡ്യൂ ടു സം ടെക്നിക്കൽ ഇഷ്യൂ ഞാൻ ഈ വീഡിയോയിൽ വോയിസേ വന്നിട്ടില്ല. സോ ഡോർമി കൊറോണയുടെ പ്രിക്കോഷൻസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സോ വെൽക്കം ടു ദ റൂം ഗായ്സ്. സോ ആദ്യം തന്നെ ഇവിടെ ലിവിങ് റൂമാണ്. അടിയിലാണ് ബെഡ്റൂം ഉള്ളത്. ഇവിടെ സോഫയൊക്കെ വെച്ചിട്ട് ഒരു ലിവിങ് റൂം പോലെ തന്നെ ഉണ്ട്. പിന്നെ ഇതാണ് എക്സ്ട്രാ ബെഡ്. നമുക്കിനി എക്സ്ട്രാ ബെഡ് ആവശ്യമുണ്ടെങ്കിൽ അവർ സെറ്റ് ചെയ്ത് തന്നോളും.
പിന്നെ ഇതാണ് TV. നമുക്ക് വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് TV ഒക്കെ കാണാം. പിന്നെ ഇതാണ് ബാൽക്കണി. സോ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, ഒരു അത്യാവശ്യം വലുപ്പമുള്ള ബാൽക്കണി തന്നെയാണ്. നമുക്കിനി ബാൽക്കണിക്ക് പോവാം. അപ്പോൾ ഇവിടെ ഉണ്ണിയിരിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ വൈകിട്ട് ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേലക്കൂടെ ഒക്കെ മങ്കീസൊക്കെ പോവുണ്ടായിരുന്നു. പിന്നെ ഇവിടെ രാത്രി സമയങ്ങളിലൊക്കെ മങ്കീസൊക്കെ പോവാറുണ്ട്. പിന്നെ ഇവിടുത്തെ വ്യൂ അടിപൊളിയാണ്, ഫുള്ള് പച്ചപ്പാണ്. പിന്നെ നമ്മൾ താഴെ കൂടെ നോക്കുകയാണെങ്കിൽ ഓരോരോ വില്ലുകളൊക്കെ കാണാൻ പറ്റും. ഫുള്ളും മരങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. പിന്നെ വേറെ വേറെ വില്ലുകളൊക്കെ കാണാണ്ട്, ഈ വില്ല പോലെ തന്നെ വേറെ വേറെ വില്ലുകളും. പിന്നെ ഈ ബിൽഡിംഗ് എന്ന് വെച്ചാൽ റിസപ്ഷൻ്റെ ബിൽഡിംഗ് ആണ്. അടിയിൽ കാണുന്നതാണ് ഫിറ്റ്നസ് സെൻറ്റർ നമ്മൾ പോയി വന്നത്. പിന്നെ മേലെ ഉള്ളത് റിസപ്ഷൻ. പിന്നെ നിങ്ങൾക്ക് ഈ ക്യാമറയിൽ വിസിബിൾ ആണോ അല്ലേന്ന് അറിയില്ല. ഇവിടെ ഇത് ഫുള്ള് സറൗണ്ടഡ് ബൈ മൗണ്ടൻസ് ആണ്. ഇത് അടിപൊളി വ്യൂ ആട്ടോ. ഞങ്ങൾക്ക് റിസപ്ഷൻ്റെ അടുത്ത് ഉള്ള തന്നെ വില്ല കിട്ടിയത്. സോ ഞാൻ ഡബ് ചെയ്യണതിനോണ്ട് ഞാൻ എന്താ പറഞ്ഞതെന്നൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ പറയണത്. ഇനി നമുക്ക് റൂമിലേക്ക് പോവാം. കം ഓൺ ഗൈസ്. സോ ഗൈസ്, ഇനി ഞാൻ ഈ വില്ലയുടെ ബെഡ്റൂമും പിന്നെ ബാത്റൂമും കാണിച്ചു തരാം. അത് ഡൗൺ സ്റ്റേഴ്സ് ആണ്, ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയ ശേഷമാണ്. സോ കം ഓൺ. സോ ഇതാണ് ബെഡ്റൂം. ഇവിടെ ഒരു കബേർഡ് ഉണ്ട്. അത്യാവശ്യം സ്പേസസ് ആണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഡ്രസ്സുകൾ ഫുള്ള് വെക്കാൻ പറ്റും. ഞാനിപ്പോൾ വെച്ചിട്ടില്ല, കാരണം ഞാൻ നാളെ തന്നെ ഇവിടുന്ന് പോവാത് തന്നുകൊണ്ട്. സോ അത് നമുക്ക് ക്ലോസ് ചെയ്യാം. പിന്നെ ഇതാണ് ബെഡ്. ഇത് സ്നേഹ സംഭവങ്ങളാണ്, പപ്പട വാച്ചും. സോ ഇതാണ് ബെഡ്. ഇവിടെ സെയിം ബെഞ്ചിനും യൂണിയനും എടുത്തിട്ടുണ്ട്. സോ വലിയ ബെഡ് തന്നെയാണ്. സാധാരണ ഞങ്ങൾക്ക് എക്സ്ട്രാ ബെഡ് എടുക്കേണ്ടി വരും, ബട്ട് ആവശ്യമില്ല ഇതിന്. അത്രയും വലിയ ബെഡ് തന്നെയാണ്. പിന്നെ അവിടെ ഒരു കുഞ്ഞ ടേബിൾ ഉണ്ട്, അതിൽ കോഫി അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ ഇവിടെയാണ് മിറർ. സോ ഗൈസ്, ഞാൻ ഡ്രസ്സിങ് ടേബിൾ കാണിച്ചു തരാം. ഇതാണ്. ഹായ്. സോ ഇവിടെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ, ഇപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇവിടെ വലിച്ചിട്ടേക്കാണ്. സോ ബെഡും ഒന്നും ഉണ്ടായിരുന്നില്ല, കള്ളികളിലും ഞങ്ങളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ജസ്റ്റ് സ്നേഹ വലിച്ചിട്ടതാണ് ഇത്. അപ്പോൾ ഞങ്ങളെല്ലാതും പാക്ക് ചെയ്ത് വെച്ചതായിരുന്നു. ബെഡ് നല്ല വലുതാണ് കേട്ടോ. ഇനി ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇതാണ് സ്റ്റെപ്പ് ഞാൻ ഇറങ്ങി വന്നത്. എനിക്ക് ഇങ്ങനത്തെ വീടുകൾ ഇഷ്ടമാണ്, ഇങ്ങനെ മേലെ നിന്ന് ഇറങ്ങി വന്നത്. പിന്നെ ഇത് നോക്കുക, ഇതാണ് വാഷ് ബേസിൻ. സാധാരണ ഞാൻ ബാത്റൂമിലാണ് വാഷ് ബേസിൻ കാണാറ്, ബട്ട് ഇവിടെ പുറത്താണ്. ഇവിടെ മിററുണ്ട്. ഹായ് അഗെയിൻ. ഇനിയാണ് നമ്മൾ ബാത്റൂമിലേക്ക് കിടക്കുന്നത്. ഇതാണ് ബാത്റൂം ഡോർ. അല്ലല്ല, സോറി, ഇതാണ് ബാത്റൂം. ഇത് ക്ലോസറ്റ്, ഹീറ്റർ ഉണ്ട്, ഗീസർ ഉണ്ട് ഇവിടെ. പിന്നെയാണ് ഇവിടെ വലിയൊരു ബാഡബ്. ഇതിൽ കുഞ്ഞിതായിട്ടാവും തോന്നുന്നത്, ബട്ട് ഇത് വളരെ വലുതാണ്. ഞങ്ങൾ ഇതിൽ കുറച്ച് വെള്ളം നിറച്ചിട്ടുണ്ട് ഉണ്ടോ. പിന്നെ അവിടെ കുളിക്കാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് ആക്സസറീസും കൂടിയാണ്. ഡെന്റൽ കിറ്റ്, സോപ്പ്, പിന്നെ ഷാംപൂ, കണ്ടീഷണർ, അങ്ങനത്തെ സാധനങ്ങൾ. ഞാനിപ്പോൾ അത് കാണിച്ചു തരാത്തതെന്ന് വെച്ചാൽ ഇവിടെ വെള്ളം നിറച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ബക്കറ്റ്, കപ്പ്, പിന്നെ കുറച്ച് തോർത്തുകൾ, ഷവർ, അതൊക്കെ ഉണ്ട്. നമുക്ക് ചൂടുവെള്ളം ഇവിടെ കിട്ടും. ഇത് ഞങ്ങൾ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നിറച്ചിട്ടുള്ളൂ, കൂടുതൽ നിറച്ച് അത്രയും വെള്ളം വേസ്റ്റ് ആവുമല്ലോ. സോ ഇനി ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു കാര്യം കൂടി കാണിച്ചു തരാം. നമുക്ക് ബാത്റൂം എന്ന് ഇറങ്ങാം. സോറി, ഞാൻ സ്ലിപ്പായതാണ്. ഈ ബെഡ്റൂമിൽ വലിയൊരു ഓപ്പൺ, നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റിയിരിക്കില്ല, ഇത് രാവിലെ വരുമ്പോഴാണ് രസം.
ഇത് ഇത്ര വലിയൊരു വിൻഡോ ആണ്. ഞാൻ രാവിലത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇത് ഫുള്ളും എന്താ പറയുക മിററാണ്, മിററല്ല സോറി ഗ്ലാസ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും രാവിലെ ആകുമ്പോഴാണ് രസം. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. കണ്ടോ ഗായ്സ്, കാണണ്ടെന്ന് തോന്നുന്നു. സോ അത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഈ റൂമിൻ്റെ കാര്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കാണിക്കാല്ല. അവിടെ വിൻഡോസ് ഉണ്ട്, ചാർജിൻ്റെ അങ്ങനത്തെ സംഭവങ്ങൾ തന്നെ ഉള്ളൂ. പിന്നെ നല്ല ബെഡാണ്, നല്ല സ്പ്രിങ് മാട്രസ് എന്ന് പറയാം. സോ അത്രയൊക്കെ പറയാനുള്ളൂ. സോ കമോൺ അല്ല. സോ ഗായ്സ്, ഇനി എനിക്ക് കാണിച്ചു തരാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഔട്ട്സൈഡ് വ്യൂസ്. ഈ വില്ല അല്ലാതെ ഈ റിസോർട്ടിൻ്റെ ബാക്കി കാര്യങ്ങളാണ്. സോ അത് ഞാൻ നാളെ രാവിലെ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്ന് ഞാൻ വളരെ ടയേർഡായി. സോ ഞാൻ കുളിച്ചിട്ട് പോലില്ല, സെയിം ഡ്രസ്സ് തന്നെ ഇട്ടേക്കണത്. അപ്പോൾ ശരി ഗായ്സ്, സീ ടുമാറോ. സോ ഗായ്സ്, ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ ആണ്. സോ ഈ റൂം എടുത്തപ്പോൾ റൂമിൻ്റെ ഒപ്പം കോംപ്ലിമെൻ്ററി ആയിട്ട് ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. സോ നമുക്ക് ഇനി റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണാം. Come on guys. അപ്പോൾ എല്ലാവരും ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ ധാരാളം കുറേ വില്ലകളുണ്ട് ഇവിടെ. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മളിവിടെ താമസിക്കുമ്പോൾ നമ്മൾ കാട്ടിൻ്റെ ഉള്ളിൽ താമസിക്കണ ഒരു ഫീലാണ് കിട്ടുന്നത്. കാരണം ഫുൾ ഓഫ് ട്രീസ്, പിന്നെ ആനിമൽസ്, മങ്കീസ് അതൊക്കെ ഉള്ള നമ്മൾ കാട്ടിൻ്റെ ഉള്ളിൽ എങ്ങനെ ജീവിക്കണോ അതുപോലെ ഇരിക്കും. സോ അതൊരു വൺ ടൈം എക്സ്പീരിയൻസ് തന്നെയാണ്. എനിക്ക് ഇങ്ങനത്തെ ഇവിടെയൊക്കെ താമസിക്കണത്, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നത് വളരെ ഇഷ്ടമാണ്. ഇങ്ങനെ പ്രകൃതി നേച്ചറായിട്ട് ഇങ്ങനെ അടുത്ത് നമ്മൾ താമസിക്കാന്ന് പറഞ്ഞാൽ. എൻ്റെ വീട്ടിൻ്റെ അവിടെയാണെങ്കിൽ ഫുള്ള് റോഡൊക്കെ ഉണ്ടല്ലേ. സോ ഇവിടെ വരുമ്പോൾ എനിക്ക് അവിടെ ഒന്ന് റിലാക്സ് ആവും. ഇവിടെ വന്നിട്ട് കഴിഞ്ഞാൽ അവിടെ ഫുള്ള് ബിസി ഒക്കെ അല്ലേ, നമ്മൾ പൊടി അതൊക്കെ ആവും. അപ്പോൾ ഇവിടെ നമ്മൾ റിലാക്സ് ആവും. സോ സിറ്റിയിൽ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടേക്ക് വരാൻ നല്ല ഒരു സ്ഥലം തന്നെയാണ്. നല്ല റിലാക്സ്ഡ് ആവും കേട്ടോ. സോ ഗായ്സ്, ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ ഗായ്സ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളൊക്കെ കാട്ടിൻ്റെ ഉള്ളിൽ ഉള്ള ഫീലിംഗ് എന്നൊക്കെ. ഫുൾ സ്ഥലത്തും പച്ചപ്പൊക്കെയാണ്. ഓക്കെ, ഈ നടുക്കിലൊരു മരം, അതും ഇതിന് ഡാമേജ്. മഴയാണോ? മഴ പെയ്യണില്ല. സോ കണ്ട ഫുള്ള്. പിന്നെ വില്ലൻസൊക്കെയാണ് അടുത്തടുത്ത്. കാറ്റ് വരുമ്പോൾ ഡ്യൂ ഡ്രോപ്സ് വീഴണമെന്ന് തോന്നുന്നു. സോ എന്നൊക്കെ നമ്മൾ ശരിക്കും ഒരു എന്താ നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഇതുണ്ടോ നമ്മൾ കാറ്റിൻ്റെ ഉള്ളിൽ എങ്ങനെ താമസിക്കും. മഴ പെയ്യുന്നുണ്ടോന്ന് ദിവസം. സോ മഴ പെയ്യുന്നുണ്ട്, ഞങ്ങൾ നേരെ ചിരിക്കട്ടെ. സോ ഗായ്സ്, ഇതുണ്ടോ ഇവിടെയും ഫുള്ള് വില്ലകളാണ്. കണ്ട താഴെയും ഇത് ഫുള്ളും അങ്ങനത്തെ തന്നെയാണ്. മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. സോ ഞങ്ങൾ തിരിക്കട്ടെ. ഞാൻ ആദ്യം വരാം. സോ ഗായ്സ്, ഇവിടെ ട്രീം ഇങ്ങനെ വെറുതെ നിൽക്കാനുള്ള സംഭവം ഉണ്ട്. സോ കാണിച്ചു തരാം.
ഇതാണോ നല്ല വ്യൂ ആണ് ഇവിടെ മേലെ നിന്നിട്ട്. ഇത് സ്നേഹ. പിന്നെ അവിടെ വൈലറ്റ് പൂ നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഇത് കാണാലടി. സോ ഇതുണ്ടാക്കിയെന്ന് വെച്ചാൽ ഈ ട്രീനെ ഡാമേജ് ചെയ്യാണ്ടാണ്. മുറിച്ചിട്ടാണെങ്കിൽ ഈ ട്രീ ഡാമേജ് ആവും. ഇത് ഇതിൻ്റെ ഇടയിൽ കൂടെ വെച്ചിട്ടാണ്. ട്രീ ഗ്രോ ചെയ്യും. ട്രീ ഇപ്പോഴും ഇങ്ങനെ മേലെ പോയിട്ടുണ്ട്. സോ നമുക്കൊക്കെ ഇവിടെ മേലെ വരാനുള്ളത് തന്നെയാണ്. വേണ്ട, നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മിക്ക എല്ലാ ഭാഗവും കാണാൻ പറ്റും. നല്ല രസമാണ്. ഇതാണ് പാർക്ക് കേട്ടോ. പാർക്കിൽ കുറെ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോ നേരത്തെ ഷട്ടിൽ കളിച്ചു, ബാഡ്മിന്റൺ. പിന്നെ കാര്യം പറയട്ടെ, അവിടെ ഒരു എന്താ പറയാ ബേർഡിന്റെ ബേർഡിന്റെ ഞങ്ങള് ഫസ്റ്റ് ടൈം കാണണേ. സോ ഗൈസ്, ഈ റിസോർട്ടിന്റെ നൈറ്റ് വ്യൂ, ഞങ്ങൾ താമസിക്കുന്ന ഈ റിസോർട്ടിന്റെ നൈറ്റ് വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കം ഓൺ ഗൈസ്. കണ്ടോ, അടിപൊളി ലൈറ്റ് ആണ്. കണ്ടോ, ഈ കുടം പോലെ ഉള്ളതിൻ്റെ ഉള്ളിൽ എല്ലാത്തിലും ലൈറ്റ്സ് ആണ്. ഇങ്ങനത്തെ 1000 എണ്ണം ഉണ്ടാവും ഇവിടെ. എല്ലാവർക്കും ഉണ്ട്. കണ്ടോ, 2 സൈഡിലുണ്ട്. സ്നേഹയ്ക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതറിയാത്തവരുണ്ടെങ്കിൽ സ്നേഹയുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് സ്നേഹാസ് ഫുൾ സ്റ്റോറി. അപ്പോൾ ഞങ്ങൾക്ക് എന്തൊക്കെയാണോ സ്നേഹാസ് ഫുൾ സ്റ്റോറി, അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ബട്ട് ഇതേ ഒരു വീഡിയോ തന്നെ അതിലിട്ടിട്ട് തന്നെ എൻ്റെ വർത്താനത്തിലുള്ള ഇതിൻ്റെ വർത്താനുള്ള രീതി ഇടും. ഞാൻ എനിക്കിഷ്ടമുള്ളത് ഇടും. ഇത് ഇവള് സംസാരിക്കണമൊക്കെ ഇവളുടെ ഇടും. സോ അത് എന്തേന്നും കാണാം കേട്ടോ. രീതിയിൽ മാത്രം കാണാൻ പറ്റും. So subscribe her channel, okay? Come on. Thank you. ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ. സ്റ്റാച്ചു. ഞങ്ങൾ ഇങ്ങനെ മെല്ലെ മെല്ലെ നടക്കുകയാണ്. സോ ഇനി ഞങ്ങളുടെ വില്ലയെ കാണിച്ചു തരാം. സോ ഇതാണ് ഞങ്ങളുടെ വില്ല. അവിടെ അല്ലാതെ ഒരു ഗോൾഡ് ആയിട്ടുള്ളതാണ്, ഒരു വാം ലൈറ്റ് പോലത്തെ. ഗോൾഡ് എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയാണ്. ഞങ്ങളുടെ വില്ലയാണത്. നോക്കാമോ, കണ്ട ഇവിടെ ഫുള്ളുണ്ട്. ഇതിപ്പോൾ ഇവിടെ ചെടി മൂടിയ കാലം ഉണ്ടാണ്. നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെ ഡ്യൂ ഉണ്ട്. മഴയല്ലത്, കാണില്ല. അവിടെ ഡ്യൂ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ പൊളിയാണ്, അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ ഫുള്ള് ഗോൾഡ് ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് അടിപൊളിയാണ് ഈ വഴിയിലൊക്കെ. അപ്പോൾ പിന്നെ ഈ വയനാട്ടിൽ ഇപ്പോൾ ഓവർ തണുപ്പില്ല, രാത്രി ഓവർ തണുപ്പില്ല, നല്ല തണുപ്പുണ്ട്. നമ്മൾ കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. സോ പിന്നെ ഒരു കാര്യം, ഞങ്ങളിപ്പോൾ ഡിന്നർ കഴിക്കാൻ പോവാണ്. സോ ഇനി നമുക്ക് റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണാം. പാട്ടൊക്കെ കേൾക്കണ്ട്. കണ്ട ഇവിടെ ഫുള്ളും കണ്ട ആ കുടത്തിൻ്റെ ഉള്ളിലത്തെ ലൈറ്റ്സുകളാണ് 2 സൈഡിലും. സോ അതല്ല കാണാൻ ഈ ക്യാമറയിൽ ക്ലിയർ ഇല്ലെന്ന്, ബട്ട് നേരിട്ട് കാണുമ്പോൾ പൊളിയാണ്, അടിപൊളിയാണ് കേട്ടോ.
പിന്നല്ലേ തിരി അതെ വെറുതെ ഉമ്മാന്ന് പറഞ്ഞു അവിടെ മ്യൂസിക് ഇട്ടാൽ ഈ കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. സോ ഗൈസ് നമ്മൾ ഡിന്നർ കഴിക്കാൻ വന്നേക്കാണ്. സോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഹെവി ആയ കാരണമുണ്ട് രാത്രി ഒന്ന് ലൈറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. സോ ഞാൻ ഓർഡർ ചെയ്യാന്ന് വെച്ചാൽ ചപ്പാത്തി, ഗോബി മഞ്ചൂരിയൻ, പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് പീനട്ട് മസാല, ആലു മസാല, അതൊക്കെയാണ് ഓർഡർ ചെയ്യണത്. അപ്പോൾ വളരെ ലൈറ്റ് ആക്കാനാണ് വെജൊക്കെ ആക്കിയിട്ടാണ് ഞാൻ രാത്രി പ്ലാൻ ചെയ്യണത്. കാരണം രാവിലെ ബീഫ് കഴിച്ചു, ഉച്ചയ്ക്ക് ചിക്കൻ കഴിച്ചു, അങ്ങനെ അതുകൊണ്ട് രാത്രി ലൈറ്റ്, അപ്പോൾ സുഖമായിട്ട് നമുക്ക് ഉറങ്ങാം. സോ ഇനി ഞങ്ങൾ ഫുഡിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫുഡ് വന്നിട്ട് നമുക്ക് കാണാം. സോ ഗായ്സ് ഞങ്ങളുടെ ഫുഡ് വരാൻ ഫുഡ് ഉണ്ടാക്കാൻ 20 മിനിറ്റ്സ് എടുക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ വി തോട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ വെറുതെ പുറത്തിങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. സോ ഇവിടെ നല്ല ആംബിയൻസ് ആണ്, നല്ല തണുപ്പില്ല, എന്നാലും ജസ്റ്റ് ഒരു കുളിർമുള്ളത് നല്ല രസമാണ് കേട്ടോ. അധികം തണുപ്പായ രസം ഉണ്ടാവില്ല, ബട്ട് ഈ തണുപ്പ് നല്ല രസമാണ്. പിന്നെ പപ്പയ്ക്ക് എന്താ പറയുക, ഒരു പ്രത്യേക രസമുള്ള ആംബിയൻസ് ആണ് ഇവിടെ. നമുക്ക് ഏതാൾക്ക് ഇവിടേക്ക് വരാം, നല്ല രസമുണ്ട്. ശരിക്കും ഒരു കാട്ടിനുള്ളിൽ താമസിക്കുന്ന ഒരു അപ്പിയറൻസ് ആണ് ഇവിടെ. പിന്നെ ഫുഡും കുഴപ്പമില്ല, താമസവും കുഴപ്പമില്ല. ഡിസംബറിൽ ഇവരെ പീക്ക് ടൈമാണ്. ഡിസംബറിൽ വരുമ്പോൾ റൂം റെൻറ്റ് കുറച്ച് കൂടുതലാണ്. അതിൻ്റെ കാര്യങ്ങളൊന്നും പറയാം, അതെനിക്ക് അറിയില്ല. റൂം റെൻറ്റ് കുറച്ച് കൂടുതലാണ്. നവംബറിൽ റേറ്റ് കുറവാണ്. അപ്പോൾ ഡിസംബറിലത്തെ പീക്ക് ടൈമായി കാരണം കൊണ്ടാണ് ഇവർ റേറ്റ് കൂട്ടിയിട്ടില്ല. പിന്നെ റേറ്റ് നമ്മൾ ഓരോരോ സൈറ്റിൽ ഓരോരോ റേറ്റ്സ് ആണ്. പിന്നെ ബാർഗെയിൻ ചെയ്യാൻ കഴിവില്ല ആളാണെങ്കിൽ ചിലപ്പോൾ ബാർഗെയിനിങ്ങിൽ ചിലപ്പോൾ റേറ്റ് അവരിൽ നിന്ന് കുറച്ച് വരെ ആയിരിക്കും. പിന്നെ ക്യാമ്പ് ഫയർ പോലത്തെ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് എക്സ്ട്രാ കാശ് കൊടുത്തിട്ട് നമുക്ക് എക്സ്ട്രാ ക്യാമ്പ് ഫയറും കാര്യങ്ങളും നമുക്ക് ഇവിടെ ചെയ്യാം. പിന്നെ പയ്യന്മാർക്ക് വരുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ ഇപ്പോൾ പാർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പാട്ടെല്ലാം കേട്ടതാണ്. ഇപ്പോൾ കുറച്ച് നേരം മുന്നേ നല്ല സൗണ്ടിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇനിയിപ്പോൾ അവർക്ക് തന്നെ തോന്നുന്നു അവിടെ ക്യാമ്പ് ഫയറിൻ്റെ സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ക്യാഷ് എടുത്തിട്ട് തന്നെയായിരിക്കും, ബട്ട് അതൊരു പ്രത്യേക രസം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ മനസ്സിലാക്കി ഓവർ തണുപ്പില്ല. അത് വിചാരിച്ചാൽ നമുക്ക് ചൂട് എടുക്കണമില്ല. ഒരു ചെറിയൊരു 24 ഡിഗ്രി അല്ലെങ്കിൽ 23 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും ചിലപ്പോൾ ഇവിടുത്തെ തണുപ്പ്. ഇത് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലിട്ട ബെഞ്ചിമയാണ് ഇരിക്കുന്നത്, വേറെ എവിടെയല്ല. ഇത് റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ 2 സൈഡിലുണ്ടായിരുന്നു. സോ ഞങ്ങൾ ഇവിടെ ഇരുന്നു. ഇനി ഫുഡ് വരാൻ 20 മിനിറ്റ്സ് എടുക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിനർത്ഥം വളരെ ലൈറ്റ് ഫുഡാണ് ഇപ്പോൾ രാത്രി കഴിക്കുന്നത്. മോർണിംഗിലും ആഫ്റ്റർനൂണിലും നമ്മൾ ഹെവി ഫുഡായിരുന്നു. ആ കാരണം ഡിന്നറായിട്ട് നമുക്ക് കുറച്ച് ലൈറ്റ് ആക്കാമെന്ന് വിചാരിച്ചു, വെജിറ്റേറിയൻ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ റെസ്റ്റോറൻറ്റിൽ നമ്മൾ പറഞ്ഞ് 20 മിനിറ്റ്സ് എടുക്കും ഫുഡ് ഉണ്ടാക്കാൻ. അപ്പോൾ ദിസ് മീൻസ് ദേ ആർ പ്രിപ്പയറിങ് ഫ്രഷ്. ആ കാരണം നമുക്കും കുഴപ്പമില്ല. അപ്പോൾ വി ആർ ജസ്റ്റ് ചില്ലിങ് ഔട്ട്. അപ്പോൾ ഈ ഫുഡ് വരുമ്പോൾ ബാക്കിയുള്ള വിശേഷം. നമ്മൾ ഡിന്നർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ആലു മസാല, ഗോബി മഞ്ചൂരിയൻ, ഇതാണ് പീനട്ട് മസാല, പിന്നെ ചപ്പാത്തി. സോ ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സ്നേഹ വാങ്ങിയത് പൊറോട്ടയാണ്, ഒരു പൊറോട്ട. സോ ചപ്പാത്തി, ഇത് ഒരു മിനിറ്റ്, ഇത് വേണം. എന്താ ആലു, ഇത് ഗോബി മഞ്ചൂരിയൻ, പിന്നെ ഇത് പീനട്ട് മസാല. അതിൽ ലെമൺ ഒഴിക്കാൻ തോന്നുന്നു. സോ ഇനി നമുക്ക് ഞാൻ പൊടി ചപ്പാത്തി എടുത്തിട്ടാണ്. സോ ആദ്യം തരാം. ആദ്യം എന്താ ആലു മസാല, നല്ല ടേസ്റ്റ് ഉണ്ട് ആലു മസാല. ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ആലു മസാലയ്ക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. സ്നേഹ ആലു ആണ്. ഓക്കെ, പീസ് വേണം.
അവിടെ നിന്ന് അവിടെ പാർട്ടി നടക്കണമെന്ന് തോന്നുന്നു. ദെൻ പീനട്ട് മസാല കുറച്ച് ആദ്യം തിന്ന് നോക്ക് എന്നിട്ട് തരാം. ഓക്കെ. സോ ഇനി നമ്മളെ ഗോബി മഞ്ചൂരിയൻ മെമ്പറിൻ്റെ പ്ലേറ്റ്. സോറി. ഗോബി മഞ്ചൂരിയൻ നമ്മൾ സാധാരണ കടയിൽ മേടിക്കുന്ന ഗോബി മഞ്ചൂരിയൻ്റെ ടേസ്റ്റ് തന്നെയാണ്, സൂപ്പറാണ്. പിന്നെ നമ്മളെ പീനത് സ്നാക്സ് പോലെ കഴിക്കാനുള്ളതാണ്. നമുക്കൊരു സ്നാക്സ് പോലെ കഴിക്കാൻ പറ്റിയ പീനട്ട് മസാല. ഇതെല്ലാം ഇനി ഞാൻ ഫിനിഷ് ചെയ്തിട്ട് കാണാം. സോ ഗൈസ്, ഇതാണ് ഈ റിസോർട്ടിൻ്റെ പ്ലേ ഏരിയ എന്ന് പറഞ്ഞ സ്ഥലം. സോ ഇവിടെ സ്നേക്ക് ആൻഡ് ലാഡർ, ചെസ്, പിന്നെ ക്യാരംസ്, അങ്ങനത്തെ കുറച്ച് ഗെയിംസൊക്കെ ഉണ്ട്, നമ്മുടെ ഇൻഡോർ ഗെയിംസ്. അപ്പോൾ ഞങ്ങളത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന് കോയിൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെസ്സിൻ്റെ സംഭവങ്ങൾ വെച്ചിട്ടാണ് കളിച്ചിരുന്നത്. ഓക്കെ, ഇത് വലുതാണ്, ഇത് ടേബിൾ തന്നെയാണ്. സോ ഗൈസ്, ഇതാണ് ഈ റിസോർട്ടിൻ്റെ പാർക്കിംഗ് ഏരിയ. ഇവിടെ ധാരാളം വണ്ടികൾക്ക് പാർക്ക് ചെയ്യാം, വെഹിക്കിൾസിനൊക്കെ പാർക്ക് ചെയ്യാം. സോ ഞങ്ങളുടെ കാറ് വണ്ടികൾക്കൊക്കെ പാർക്ക് ചെയ്യാം. ഇപ്പോൾ ധാരാളം ടൂറിസ്റ്റൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, കൊറോണ ആയാലും. സോ ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം. നല്ലൊരു വ്യൂ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് കാട്ടാക്കിൻ്റെ ബാക്ക് സൈഡാണ് ഇവിടെ. നമുക്ക് അവിടെ മലകളൊക്കെ കാണാനുണ്ട്. അടിയിലും ഇതുപോലത്തെ വില്ലകളൊക്കെ തന്നെയാണ്. നമ്മൾ ഇപ്പോൾ ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. ലഗേജൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. സോ ഇനി നമ്മൾ പോകാൻ പോണത് കൂമംഗൊലി റിസോർട്ടിലേക്കാണ്. ഇവിടെ നിന്ന് നേരെ പോകാൻ പോണത്. സോ ഇനി ഞങ്ങൾ കുറച്ച് പാക്കിങ് കൂടിയും ചെയ്യാനുണ്ട്. അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ റിസോർട്ടിൽ നിന്ന് പോകാൻ പോവാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ, സീ യു നെക്സ്റ്റ് ടൈം.